കേട്ടോ സഖാവേ, അടുത്ത ജന്മത്തിലായാലും മതി, ജനിക്കണമെങ്കിൽ അമേരിക്കയെ ജനിക്കണം. ഞാനും സിഎമ്മും കൂടെ വാഷിംഗ്ടൺ ചെന്ന് ഇറങ്ങുമ്പം എന്താ ഒരു ക്ലൈമറ്റ്, എന്താ ഫെസിലിറ്റീസാ, എന്തൊക്കെയാ സുഖങ്ങൾ. മലയാള ചലച്ചിത്ര ടെലി സീരിയൽ അഭിനേതാവായിരുന്നു തിരുക്കോട് പരമേശ്വരൻ മാധവൻ എന്നറിയപ്പെടുന്ന ടി പി മാധവൻ. 1935 നവംബർ 7 ജനനം. 1975 രാഗം എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവ സാന്നിധ്യമായി. സന്ദേശം, വിയറ്റ്നാം കോളി, പപ്പയുടെ സ്വന്തം അപ്പോസ്, കല്യാണരാമൻ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് താണ്ഡവം, നരസിംഹം എന്നിവയാണ് ടി പി മാധവൻ്റെ ശ്രദ്ധേയമായ സിനിമകൾ. ശാരീരിക അവശതകളെ തുടർന്ന് 2016 സിനിമാഭിനയ രംഗത്ത് നിന്നും വിരമിച്ചു. 2016 മുതൽ 2024 പത്തനാപുരം ഗാന്ധി ഭവനിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു അദ്ദേഹം. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ നിരവധി വേഷങ്ങൾ കൈകാര്യം ചെയ്ത നടൻ കൂടിയാണ്. ഒരുപാട് നിരവധി സിനിമകളിലൂടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രൗഢിയാർന്ന എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നും മെച്ചം തന്നെയായിരുന്നു അദ്ദേഹം ചെയ്തു വച്ചിരുന്നത്. സിനിമാ സീരിയൽ രംഗങ്ങളിൽ നിന്നും മികച്ച അവാർഡുകളും അദ്ദേഹത്തിന് നിരവധി തേടിയെത്തിയിട്ടുണ്ട്. സിനിമയിൽ നിന്നും വിരമിച്ച് വൃദ്ധഭവനിൽ കഴിയാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായെങ്കിലും ഇതുവരെയും കൂടുതൽ സൂപ്പർ സ്റ്റാറുകളൊന്നും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന പരാതികളും വന്നിരുന്നു. ഈയടുത്ത് ലോക്കൽ യൂട്യൂബ് ചാനലുകളിൽ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകൾ കണ്ടിരുന്നു. 88 വയസ്സ് പൂർത്തീകരിച്ച അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ അസുഖങ്ങൾ വളരെ മൂർച്ഛിച്ചതായിരുന്നു. താൻ അഭിനയിച്ച സിനിമകൾ പോലും ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്കായിരുന്നു രോഗം മൂർച്ഛിച്ചിരുന്നത്. ആരെയും തന്നെ ഓർമ്മയുമില്ല ആരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് എന്നും അറിയുകയില്ല. കബീർ പൊന്നമ്മയെ ഒന്ന് കാണണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. സിനിമാ ബന്ധങ്ങളെ എല്ലാം തന്നെ മനസ്സിൽ മുറുക്കെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇപ്പോഴും ഓരോ ഓർമ്മകളിലും വരുന്നത് അദ്ദേഹത്തിന് സിനിമകളുടെ ഏതൊക്കെയോ ഏടുകൾ മാത്രമാണ്. മലയാള സിനിമയിൽ ഇത്രയും നല്ല ഗാംഭീര്യമാർന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച അദ്ദേഹത്തിന് ഇങ്ങനൊരവസ്ഥ വരുമെന്ന് ആരും പ്രേക്ഷകർ ഒരിക്കലും കരുതിയിരുന്നില്ല.